ഉത്സവം ശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദരഹാകാലത്തിലെ ആറാമത്തെ വെള്ളിയാഴ്ച സുറിയാനി സഭാപിതാക്കന്മാരെ നമ്മൾ ഇന്ന് ഓർമ്മിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ലൂർദ് മാതാവിൻ്റെ തിരുനാള്, രോഗി ദിനം കൂടിയാണ്. രോഗികളായിട്ടുള്ള ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. ഒത്തിരിയേറെ വേദനയിലൂടെ അവരൊക്കെ കടന്നു പോവുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്കിന്ന് നമ്മുടെ ഇടയിലുള്ള രോഗികളെ ഓർക്കുവാനായിട്ട്, അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട്, സൗഖ്യദായകനായ ദൈവം തൻ്റെ കരുണയുടെ കരം നീട്ടി, സൗഖ്യദായകമായ കരം നീട്ടി നമ്മുടെ രോഗികളെ സ്പർശിക്കുവാനായിട്ട്, അവരുടെ ജീവിതത്തിൽ അവർക്ക് ആന്തരികവും ബാഹ്യവുമായ രോഗ സൗഖ്യം ലഭിക്കുവാനായിട്ട് നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5:13. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഈശോ ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഭൂമിയിൽ ഒരു ഉപ്പായിട്ട് തീരുവാനായിട്ട് സാധിക്കണം. എന്താണ് ഈ ഉപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? പ്രധാനമായിട്ടും നമ്മൾ ഭക്ഷണ സാധനങ്ങൾക്ക് രുചി പകരുന്നത് ഉപ്പാണ്. അതേപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുവാനായിട്ടും ഈ ഉപ്പ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ. ഉപ്പിലിട്ട മാങ്ങയൊക്കെ നമ്മൾ ഒത്തിരി കഴിക്കുന്നതാണ്. ഈശോ ഇന്ന് നമ്മളോട് പറയുന്നത്, ഈ ഉപ്പ് പോലെ ഭൂമിയിൽ വ്യാപരിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. അപ്പം ഞാൻ ഭൂമിയിൽ എന്താ ചെയ്യേണ്ടത്? എൻ്റെ സാന്നിധ്യം, എൻ്റെ സാമീപ്യം മറ്റുള്ളവർക്ക് രുചി പകരുന്നതായിരിക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ സാമീപ്യവും സാന്നിധ്യവുമൊക്കെ മറ്റുള്ളവർക്ക് രുചി പകരുന്നതിനേക്കാൾ കൂടുതൽ അവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലേ. ഉള്ള സന്തോഷം, ഉള്ള രുചിയൊക്കെ നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ ചെല്ലുമ്പോൾ അത് നഷ്ടമായി പോകുന്നുണ്ട്. എന്നാൽ ഈശോ പറയുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാവരുത് നീ. മറിച്ച് നിൻ്റെ ജീവിതം, നിൻ്റെ സാന്നിധ്യം കൊണ്ട് മറ്റൊരുവന് സന്തോഷം പ്രദാനം ചെയ്യണം. മറ്റുള്ളവരുടെ ജീവിതം രുചിയുള്ളതായിട്ട് തീരണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ട് മാറുവാനായിട്ട് നിനക്ക് സാധിക്കണം. രണ്ടാമത്തെ ഉത്തരവാദിത്വം എന്താണ്? കേടുകൂടാതെ സൂക്ഷിക്കണം. ഒത്തിരിയേറെ തിന്മകളും മാലിന്യങ്ങളും നിറഞ്ഞ ഈ ലോകത്തിൽ മറ്റുള്ളവരെ ഈ തെറ്റിൽ നിന്ന് അകന്ന് അവരെ സുരക്ഷിതമായിട്ട് സംരക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അവരെ സുരക്ഷിതമായിട്ട് കേടുകൂടാതെ, തിന്മയുടെ മാലിന്യം കൂടാതെ സംരക്ഷിക്കണമെങ്കിൽ എൻ്റെ ജീവിതം തിന്മ നിറഞ്ഞതായിരിക്കരുത്. ഞാൻ വിശുദ്ധിയിൽ ജീവിക്കണം. എനിക്ക് വിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ ഈ തിന്മയുടെ മാലിന്യങ്ങളിൽ നിന്ന് കേടുകൂടാതെ സംരക്ഷിക്കുവാനായിട്ട്, വിശുദ്ധമായിട്ട് സംരക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, ഈശോ നമ്മളെ ഏൽപ്പിച്ച ഈ രണ്ട് ദൗത്യം, ഒരുപ്പ് പോലെ മറ്റുള്ളവർക്ക് രുചി പകരുവാനായിട്ട്, നമ്മുടെ സാന്നിധ്യം കൊണ്ട് സാമീപ്യം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം നന്മ നിറഞ്ഞത് സന്തോഷപ്രദമാക്കുവാനായിട്ട്, അതേപോലെ തന്നെ തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ വിശുദ്ധിയോടുകൂടി നമ്മൾ ജീവിച്ചിട്ട് മറ്റുള്ളവരെ തിന്മയിൽ നിന്ന് അകന്ന് വിശുദ്ധമായിട്ട് ജീവിപ്പിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.